ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് കേരളത്തിൽ നിന്നുള്ള എം പി ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കേരളത്തിന് വലിയ തോതിൽ ജി എസ് ടി കുടിശ്ശിക കിട്ടാനുണ്ടല്ലോ, ആ കുടിശ്ശിക കിട്ടാത്തതിന്റെ പേരിൽ, കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കാത്തതിന്റെ പേരിൽ കേരളത്തിൽ പുതിയ ടാക്സും മറ്റും ഈടാക്കുന്നു എന്ന നിലയിലൊരു ചോദ്യം. വളരെ ട്രിക്കി ആയിട്ടുള്ള, കേരള ഗവൺമെന്റ് ഒരിക്കലും ഉന്നയിക്കാത്ത, ആവശ്യപ്പെടാത്ത ഒരു കാര്യം കൊണ്ടുവന്ന് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ചോദ്യമായിട്ട് ഇതിനെ കാണാൻ കഴിയും. കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റുമായി ജി എസ് ടി കുടിശ്ശിക സംബന്ധിച്ച് ധാരാളം പണം കിട്ടാനുണ്ടായെന്ന ഒരു പ്രശ്നം ഇപ്പം നിലനിൽക്കുന്നില്ല. കേരളത്തിന് ഇനി ആകെ ജി എസ് ടി കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ളത് 750 കോടി രൂപയ്ക്കടുത്ത് മാത്രമാണ്. മുൻപ് ധാരാളം കിട്ടാനുണ്ടായിരുന്നു, അത് മിക്കവാറും കണക്കുകൾ സെറ്റിൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. 5 വർഷക്കാലത്തെ കണക്കുകൾ ഗവൺമെന്റ് കൊടുത്തത് അംഗീകരിച്ചിട്ടാണ് ഈ കുടിശ്ശികയെല്ലാം മിക്കവാറും തീർത്തത്. മിക്കവാറും സംസ്ഥാനങ്ങൾക്കും അത് തീർന്നിട്ടുണ്ട്. ഈ അക്കൌണ്ടന്റ് ജനറൽ ഈ കണക്ക് സെറ്റിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ വർഷങ്ങളിൽ ജി എസ് ടി നടപ്പിലാക്കിയ സമയത്തൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർത്ത് അതിന് കണക്ക് കൊടുത്തു. ഏതായാലും കേരളത്തിന് ജി എസ് ടി കുടിശ്ശിക വലിയ തോതിൽ കിട്ടാനുണ്ടെന്നുള്ള ഒരു ആവശ്യം കേരളം തന്നെ കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾ നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒടുവിൽ ഒരു കുറ്റസമ്മതമാണ് കെ എൻ ബാലഗോപാൽ നടത്തിയിരിക്കുന്നത്. നമ്മുടെ ധനകാര്യമന്ത്രിയാണ്, ഒരുപക്ഷെ ഉള്ളിൽ പൊട്ടിക്കരയുന്നുണ്ടായിരിക്കും ആ മനുഷ്യൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കെ എൻ ബാലഗോപാലിനെ കുറ്റപ്പെടുത്താനാവുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുൻഗാമികൾ ചെയ്തു വെച്ചതിൻ്റെ പരിണത ബലം ഒരുപക്ഷെ ഈ മനുഷ്യൻ പേരേണ്ടി വന്നതാവാം. ഇപ്പോൾ എന്തായാലും കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് എന്തിലാണെന്ന് എന്ന് ശ്രദ്ധിക്കുക. ജി എസ് ടിയിൽ ഈ അവകാശപ്പെടുന്ന പോലെ ആ 40,000 കോടിയൊന്നും കേന്ദ്രം നൽകാനില്ല എന്ന് പരസ്യമായിട്ട് ഇതാ ഒരു വീഡിയോയിൽ തന്നെ വന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞിരിക്കുകയാണ്. ഇനി 800 കോടിക്ക് ഉള്ളിൽ മാത്രമേ, അതും കണക്ക് കൃത്യമായിട്ട് അവിടെ അത് കാണിച്ചാൽ കേന്ദ്രം അനുവദിക്കുമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല കെ എൻ ബാലഗോപാൽ ഇവിടെ യാതൊരു സംശയത്തിനും ഇടപെടാത്ത രീതിയിൽ തന്നെ പറയുന്നു, കേന്ദ്രവുമായിട്ട് ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരുടെ നേതാക്കൾ ചാനലിലും മറ്റും വന്നിരുന്നിട്ട് ഇതൊക്കെ പോലെ ക്യാപ്സൂൾ വാരി വിതറുന്നത്? കേന്ദ്രം പിടിച്ച് ഞെരുക്കുന്നു, ശ്വാസം മുട്ടിക്കുന്നു, പണം തരുന്നില്ല എന്ന്. ഇവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ഏത് സൈഡിലാണ് എന്നറിയാമോ? അതായത് കേന്ദ്രം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പണം, അതായത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റ് ക്ഷേമ പെൻഷനുകൾക്കും മറ്റ് കാര്യങ്ങൾക്കുമായിട്ട് ഓരോ വിഹിതം നൽകാറുണ്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും. പക്ഷേ അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയല്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ബീഹാറിന് കൊടുക്കുന്ന ആ ഒരു അനുപാതത്തിലായിരിക്കില്ല കേരളത്തിന് കിട്ടുന്നത്. അതിൻ്റെ കാരണം ഏറ്റവും എളുപ്പത്തിൽ ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ ഒന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഉദാഹരണത്തിന് കൊച്ചിയിൽ താമസിക്കുന്നവർ കൊടുക്കുന്ന ടാക്സ് ആയിരിക്കില്ല, അതായത് നികുതി ആയിരിക്കില്ല, അട്ടപ്പാടിയിൽ താമസിക്കുന്നവർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൊച്ചിയിൽ താമസിക്കുന്ന ഒരാൾ കൊടുക്കുന്ന നികുതി ആയിരിക്കില്ല അട്ടപ്പാടി പോലെയുള്ള ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഒരു മനുഷ്യൻ നൽകുന്നത്. ഇനി തിരിച്ച് സർക്കാരിൽ നിന്ന് ഈ വ്യക്തികൾക്ക് കിട്ടുന്നത്, അതായത് ചുരുക്കി പറഞ്ഞാൽ കൊച്ചിയിലുള്ള ആൾക്ക് സർക്കാർ കൊടുക്കുന്ന ആ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളായിരിക്കില്ല അട്ടപ്പാടിയിലുള്ളവർക്ക് കിട്ടുന്നത്, അവർക്കായിരിക്കും സ്വാഭാവികമായിട്ടും കൂടുതൽ ലഭിക്കുക. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർക്കാണ് അതിൻ്റെ ആവശ്യം. ഞാൻ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് 2 സ്ഥലങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെയാണ് നമ്മൾ പല കാര്യത്തിലും, കേരളം പല കാര്യത്തിലും നമ്പർ 1 ആണ് എന്നുള്ള റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് അത് ഉടായിപ്പാവാം, തട്ടിപ്പാവാം. ഏറ്റവും ഒടുവിലായിട്ട് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങിയ സ്ഥലമാണ് കേരളം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നിട്ട് ആ റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് കൊടുക്കുന്നത്. അപ്പോൾ കേന്ദ്രം നോക്കുമ്പോൾ ഇവിടെയുള്ള 28 സംസ്ഥാനങ്ങളെ അവർ കണക്കിലെടുക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ വികസിച്ചിരിക്കുന്ന സ്ഥലമാണ് കേരളം എന്ന് കേരളം തന്നെ അവകാശപ്പെടുന്നു. ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ നടന്നിരിക്കുന്നു, ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുണ്ട്, പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എല്ലാത്തിനും നമ്പർ 1 ആണെന്ന് പറയുന്നു. അപ്പോൾ കേരളത്തിനെ പരിഗണിക്കുമോ? മൊത്തത്തിൽ ദരിദ്രമായിട്ട് ഇരിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ദരിദ്രരാണ് എന്ന് സ്വയം സമ്മതിക്കുന്ന ബീഹാറിന് നൽകുമോ? നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മതി. അതാണ് കേന്ദ്രം ചെയ്യുന്നത്. ഇവിടെ മേനി നടിക്കുന്നു, ഞങ്ങൾ 1-ാമതാണ് എന്ന് മേനി നടിക്കുന്നു, എന്നിട്ട് മാറി നിന്ന് കരയുകയും ചെയ്യുന്നു ഞങ്ങൾക്കൊന്നും തരുന്നില്ലെന്ന്. എന്നാൽ ബീഹാർ സത്യസന്ധമായിട്ട് തന്നെ അവരുടെ അവസ്ഥ കേന്ദ്രത്തിൻ്റെ മുന്നിൽ പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ, ഇന്ന ഇന്ന ഇടങ്ങളിൽ ഞങ്ങൾ വീക്കാണ്, അവിടെ ഞങ്ങൾക്ക് കേന്ദ്ര സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കും. ഇവിടെ കൊണ്ടു കൊടുക്കുന്ന റിപ്പോർട്ടും നേരെ തിരിച്ചാണ്.
ഞങ്ങൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വൺ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വൺ, വ്യവസായങ്ങളുടെ കാര്യത്തിൽ നമ്പർ വൺ, സംരംഭങ്ങളുടെ കാര്യത്തിൽ നമ്പർ വൺ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കൊടുത്ത ഒരു ഇത്, ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ലോകത്ത് തന്നെ കഴിഞ്ഞ 6 മാസം കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് കേരളമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ട് റിപ്പോർട്ട് കൊടുത്തത്. പിന്നെ എങ്ങനെ കിട്ടും? ഈ സത്യം അവർ പറയില്ല. അവർ പറയുന്നത് കേന്ദ്രം ഞങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്നു, പണം തരുന്നില്ല തരുന്നില്ല എന്നാണ്. ഇവിടെ 28 സംസ്ഥാനങ്ങളുണ്ട്. ഇവർ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫിനാൻസ് കമ്മീഷനാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അത് സർക്കാർ പോലുമല്ല, അതിനായിട്ട് പ്രത്യേകം ഒരു സ്ഥാപനം തന്നെയുണ്ട്. അവരാണ്, അവർക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് അവർ കൊടുക്കുന്നത്. ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവരെങ്ങനെയാണ് കൊടുക്കുന്നത്? അപ്പോൾ അത് പരിഗണിച്ചിട്ട് ബീഹാറിന് കൊടുക്കുന്ന വിഹിതമായിരിക്കില്ല കേരളത്തിന് കൊടുക്കുന്നത്, കേരളത്തിന് കൊടുക്കുന്ന വിഹിതമായിരിക്കില്ല തമിഴ്നാട് കൊടുക്കുന്നത്, തമിഴ്നാടിന് കൊടുക്കുന്നതായിരിക്കില്ല കർണാടകത്തിന് കൊടുക്കുന്നത്. ഇതെല്ലാം ഓരോ സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഈ മേനിനടിക്കലും ഈ തള്ളിമറിക്കലുമൊക്കെ മാറ്റിവെച്ചിട്ട് യഥാർത്ഥ വസ്തുത അവിടെ കൊടുത്താൽ നമ്മൾക്ക് അർഹിക്കുന്നത് ഇങ്ങോട്ട് കിട്ടും. അല്ലാതെ മാറിയിരുന്നിട്ട് രാഷ്ട്രീയപരമായിട്ട് മാത്രം, അവിടെ രാഷ്ട്രീയം കാണുന്നതുകൊണ്ടാണ്, രാഷ്ട്രീയപരമായിട്ട് മാത്രം എന്തോ മെയിൻ നടിക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് നമ്പർ വൺ എന്ന് പറയുകയും ഇപ്ര സൈഡിൽ മാറിയിരുന്നുകൊണ്ട് ഒന്നും തരുന്നില്ലേ എന്ന് കരയുകയും ചെയ്യുന്നതാണ് കാലാകാലങ്ങളായി ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയി, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.